സ്റ്റഡി ചെയ്യാം. നമുക്ക് ആൽഫബറ്റിന്റെ സൗണ്ട്സ് എല്ലാം പറഞ്ഞു കൊടുക്കാം. റെഡി? ഓക്കെ, ഓരോന്നിന്റെ സൗണ്ട് പറയണം കേട്ടോ. എയുടെ സൗണ്ട് എന്താ? ആൻഡ്. നെക്സ്റ്റ് ബി. ബിയുടെ സൗണ്ട് എന്താ? ബ. ബ ബ ബോൾ. വെരി ഗുഡ്. നെക്സ്റ്റ് സി. സിയുടെ സൗണ്ട് എന്താ? ക. ക ക കാറ്റ്. വെരി ഗുഡ്. നെക്സ്റ്റ് ഡി. ഡിയുടെ സൗണ്ട് എന്താ? ഡ. ഡ ഡ ഡക്ക്. വെരി ഗുഡ്. നെക്സ്റ്റ് ഇ. ഇയുടെ സൗണ്ട് എന്താ? എ. എ എ എലിഫന്റ്. വെരി ഗുഡ്. നെക്സ്റ്റ് എഫ്. എഫിന്റെ സൗണ്ട് എന്താ? ഫിഷ്. വെരി ഗുഡ്. ജി. ജിയുടെ സൗണ്ട് എന്താ? ഗ. ഗ ഗ ഗോറില്ല. നെക്സ്റ്റ് എച്ച്. എച്ചിന്റെ സൗണ്ട് എന്താ? ഹ. ഹ ഹ ഹോഴ്സ്. ഹോഴ്സ്. നെക്സ്റ്റ് ഐ. ഐയുടെ സൗണ്ട് എന്താ? ഇ. ഇ ഇ ഇൻസെക്ട്. നെക്സ്റ്റ് ജെ. ജെയുടെ സൗണ്ട് എന്താ? ജ. ജ ജ ജോക്കർ. കെ. ക. ക ക കൈറ്റ്. നെക്സ്റ്റ് എൽ. ൽ എന്ന് പറയണ്ട. ലയൺ. നെക്സ്റ്റ് എം. മങ്കി. എൻ. നഴ്സ്. വെരി ഗുഡ്. നെക്സ്റ്റ് ഓ. ഓ. ഓ ഓ ostrich. Next P. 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 Pig. Very good. Next one Q. Qu. Qu. Queen. Next R. R ന്റെ സൗണ്ട് എന്താ? R. R. Rabbit. Very good. Next S. S ന്റെ സൗണ്ട് എന്താ? Snake. Next T. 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 Tiger. Very good. Next U. Very good. Umbrella. Very good. Next V. Vulture. Next W. Walking. Next X. Xylophone. Next Y. Ear. Yak. And Z. Buzzing sound. Zebra. Very good. Super.